السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وأصحابه أجمعين أما بعد رب يسر ولا تعسر وتمم بالخير وبك نستعين يا فتاح ربي زدني علما ربي زدني علما ربي زدني علما آمين الحمد لله സൂറത്തുൽ കൗസർ ആണ് പാർട്ട് 55 വരെ അതായത് പാർട്ട് 55 സൂറത്തുൽ കാഫിറൂൺ തീർന്നു പാർട്ട് 56 മുതൽ സൂറത്തുൽ കൗസർ തുടങ്ങുകയാണ് നമ്മളെ ഒന്നാം ക്ലാസ് എല്ലാം കുട്ടികൾ സുഖമല്ലേ ഹാപ്പി അല്ലേ ഏ മാഷാ അല്ലാഹ് എല്ലാവരും രാവിലത്തെ കാപ്പി കുടിച്ചോ മാഷാല്ലാ നമ്മളുടെ എല്ലാം കൊച്ചുമക്കളെ അല്ലാഹു സ്വീകരിക്കട്ടെ അവരുടെ ആയുസ്സിൽ ബർക്കത്ത് കൊടുക്കട്ടെ അവരുടെ ദീനി ഖുറാനിൻ്റെ പഠനത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഈ കൊച്ചുമക്കളുടെ മാതാപിതാക്കളെയും അല്ലാഹു സ്വീകരിക്കട്ടെ അവരുടെ പാവങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കട്ടെ അല്ലാഹു നമ്മെ എല്ലാവരെയും ഖുർആൻ നല്ലതുപോലെ മനസ്സിലാക്കി പഠിക്കാനും പഠിപ്പിക്കാനും അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ അല്ലാഹു നമുക്ക് ഏകനാഥൻ നമുക്ക് തോഫീഖ് നൽകട്ടെ സഹായിക്കട്ടെ ആമീൻ അപ്പോൾ കൊച്ചുമക്കൾ ഇനി ഉസ്താദ് പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ സൂറത്തുൽ കൗസറാണ് പഠിപ്പിക്കുന്നത് കൗസർ അപ്പോൾ കൗസർ ആദ്യത്തെ ഒരു ആയത്താണ് ഇൻഷാല്ലാ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നു അപ്പോൾ എല്ലാവരും വധു എടുക്കുക നിസ്കരിക്കുന്ന പോലെ എല്ലാ കുട്ടികൾക്ക് വധു എടുക്കാൻ അറിയാം വധു എടുത്ത് മഫ്താക്കായിട്ട് അല്ലെങ്കിൽ ദുപ്പട്ടൊക്കെ എടുത്ത് നിങ്ങൾക്ക് തന്ന ഈ നീല കായതല്ലേ അത് എടുക്കുക അല്ലെങ്കിൽ ഖുർആൻ എടുത്താലും മതി അല്ലെങ്കിൽ ഒന്നാം ദിവസം എടുത്തിട്ട് സൂറത്തുൽ കൗസർ ഒന്നാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക ഓക്കെ എല്ലാവരും റെഡിയല്ലേ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا أعطيناك الكوثر I am repeat بسم الله الرحمن الرحيم إنا أعطيناك الكوثر إنا أعطيناك الكوثر صدق الله العظيم إني أردت إن شاء الله بورنات إيور آية إلدو غيانا إلا كنت تغلوم نمال إلا كنت مكالوم بور سرد ديگنا كتا إنا إنا أعطينا أعطيناك إنا أعطيناك أعطيناك كده إنا أعطيناك الكوثر أعطيناك الكوثر نوك إنا
إِنَّا أَعْطَيْنَاكَ الْكَوْثَرُ من سليه إِنَّا أَعْطَيْنَاكَ الْكَوْثَرُ صدق الله العظيم أدد إذن أكشرنا لأن ورور أكشرم پيرچ إلدو غيان إِنَّا همزة نون نون إِنَّا همزة نون نون ألف أوكي أدد همزة أعطيناك همزة عين طاء يا نون كاف منسلاون أكشرنجل أدد الكوثر كالكوثر ألف لام كاف واو ثا را كتو இப்போ நோக்கல் அக்ஷரங்கள் மனசுல இல்லை ஹம்சா நூன் நூன் அலிஃப் இன்னா இன்னா கேத்து நாலு அக்ஷரங்களான ஹம்சா நூன் நூன் அலிஃப் ஓகே அஅதைனாக எத்தனை அக்ஷரம் உண்டு ஒன்று ரெண்டு மூணு நாலு அஞ்சு ஆறு ஆறு அக்ஷரங்கள் ஹம்சா ஐன் தா யா நூன் கஃப் ஆறு அக்ஷரங்கள் அல் கௌசர் எத்தனை அக்ஷரங்கள் ஆறெண்ணம் அலிஃப் லாம் காஃப் வாவ் சாரா இப்போ இனி ஹர்கத்துகள் ஸ்ரத்திக்காம் இன்ன ஹம்சா கிசர் ஹம்சாக்கு கிசரான நான் நேரத்தை சூச்சிப்பது போல அலிஃபினே ஹர்கத்துண்டில் அது ஆ அக்ஷரத்தின் பேர் ஹம்சா என்று பரையும் அலிஃபின ஹர்கத்தில்லெகில் அதன் பேர் அலிஃப் தண்ணியான பட்சே அலிஃபினே பத்து ஹர்கத்துகள் பத்து ஹர்கத்துகள் எல்லாருக்கும் அறியாலோ ஃபத்தஹ் கிசர்லம் நீட்டு ஃபத்தஹ் நீட்டு கிசர் நீட்டுலம் இரட்ட ஃபத்தஹ் இரட்ட கிசர் இரட்டலம் சுக்கூன் ஈ பத்து ஹர்கத்துகளில் ஏதெங்கிலும் ஒரு ஹர்கத்து அலிஃபின உண்டெகில் அதன் பேர் ஹம்சா என்று பரையணும் இப்போ இவட அதுகொண்டான ஹம்சா நான் எழுதியது ஹம்சானு கிசர் ஹம்சா கிசர் இ அடுத்து நூன்னு ஷத்துண்டு ஷத்து மனசிலாகணும்லே சிறிய டபிள்யூ போலான அது ரூபம் ஷத்து நூன்னு ஷத்துண்டு அப்போ இவட ரெண்டு நூனான ஷத்துள்ள அக்ஷரம் ரெண்டு அக்ஷரங்களான அதுகொண்டு இவட நூணு ரெண்டு நூன் நான் எழுதிட்டுண்டு ஒன்று ஆதத்தை அக்ஷரத்தின் சுக்கூன் எழுதாம் அப்போ சேர்த்து ஓதும்போல் ஹம்ச நூன் கிசர் இன் ரெண்டாமத்த நூன்னு ஃபத்தஹ் அப்போ நூன் அலி ஃபத்தஹ் நா இன் நா அலிஃபின முன்பு ஃபத்தஹ் உண்டெகில் அலிஃபும் எந்த செய்யுக நீட்டு உச்சரிக்க மத்தின் அக்ஷரங்கள் அப்போ ஹம்சா நூன் கிசர் இன் நூன் அலி ஃபத்தஹ் நா இன்னா இன்ன பிரிச்சு உச்சரிக்கும்போதும் இதே போல தான் உச்சரிக்காம் இங்கே ஹம்சா நூன் கிசர் இன் நூன் அலி ஃபத்தஹ் நா இன்னா இன்னா மனசிலாயிரு அடுத்து அஅதைனாக ஹம்சாயின் ஃபத்தஹ் ஐன்ன சுக்கூன் ஹம்சா ஐன் ஃபத்தஹ் ஆ அடுத்து தா தாய்க்கு ஃபத்தஹ் அல்லே தாய்க்கு ஃபத்தஹ் யாய்க்கு சுக்கூன் தாயா ஃபத்தஹ் தொய் அஅதை இன்னா அஅதை அடுத்து காஃப்னு ஃபத்தஹ் கா ஃபத்தஹ் கா ஈ காஃபும் அடுத்துள்ள லாமனும் சேர்க்கணும் அப்போ லாம்னு சுக்கூன் இடம் லாம்னு சுக்கூன் அல்லே காஃப் லாம் ஃபத்தஹ் கல் அஅதைனா கல் பின்ன கௌ கௌசர் கௌ காஃப்னு ஃபத்தஹ் வாவ்னு சுக்கூன் காஃப் வாவ் ஃபத்தஹ் கௌ கல் கௌ சா சர் கல் கௌசர் சாய்க்கு ஃபத்தஹ் ராயினு சுக்கூன் சாரா ஃபத்தஹ் சர் கல் கௌ சர் இன்னா அஅதைனா அஅதைனா கல் கௌசர் இவட நூன்னு நீட்டு ஃபத்தஹான கட்டோ தொய்னா நூன்னு நீட்டு ஃபத்தஹான ஓகே இன்னா அஅதைனா கல் கௌசர் மனசிலாயல்லோ அடுத்து இது நியமங்கள் ஸ்ரத்திக்காம் இன்னு நூன்னு ஷத்துண்டு பாடம் காயதக்காத்து நூறாணி காயதக்காத்து பாடம்
13 ഷദ്ദിൻ്റെ നിയമങ്ങൾ. അപ്പോൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു നിയമം മാത്രം ഞാൻ വിശദീകരിച്ച് പറയാം. ഷദ്ദിൻ്റെ നിയമങ്ങൾ. ഷദ്ദുള്ള അക്ഷരം രണ്ട് പ്രാവശ്യം ഉച്ചരിക്കണം. ഷദ്ദുള്ള അക്ഷരം കട്ടിക ഉച്ചരിക്കണം. ഷദ്ദുള്ള അക്ഷരത്തെ അറബിയിൽ മുഷദ്ദദ് എന്ന് പറയും. പിന്നെ ഷദ്ദിൻ്റെ രൂപം ഇങ്ങനെയാണ്, ചെറിയ ഡബ്ല്യു ആണ് അതിൻ്റെ രൂപം ഷദ്ദ്. പിന്നെ നൂന് മീമിൻ്റെ മേൽ ഷദ്ദുണ്ടെങ്കിൽ അല്പം കൂടി മണിക്കണം. എങ്ങനെ? ഇന്ന അതിൻ്റെ ഉദാഹരണങ്ങൾ പറയാം. നൂന് മീമിൻ്റെ മണിക്കുന്ന ഉദാഹരണങ്ങൾ ഒന്ന്, ഇന്ന. അടുത്ത് അന്ന. മനസ്സിലായില്ലേ? ഇന്ന, അന്ന. മിന്ന. മനസ്സിലായല്ലോ? ഇത് നൂനിൻ്റെ ഉദാഹരണങ്ങൾ. അടുത്ത് മീമിൻ്റെ ഉദാഹരണങ്ങൾ. സുമ്മ, സുമ്മ. അടുത്ത് ഉമ്മി, ഉമ്മി. കേട്ടോ, ഉമ്മി. അടുത്ത് മിമ്മ, മിമ്മ. ഇത് നൂനിൻ്റെ ഉദാഹരണങ്ങൾ, ഇത് മീമിൻ്റെ ഉദാഹരണങ്ങൾ. കേട്ടോ, അപ്പോൾ ഷദ്ദിൻ്റെ നിയമങ്ങൾ നമ്മൾ ഓതി അല്ലേ. മനസ്സിലായില്ലേ? നമ്മളുടെ കൊച്ചുമക്കൾ മനസ്സിലായോ? ഏ, ഇന്നും കൂടി ഒരു പ്രാവശ്യം ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ. അഅ്തൈന ത്വാ കട്ടിയുള്ള അക്ഷരമാണ്, കട്ടി വച്ചിരിക്കുക. അഅ്തൈനാകൽ കൗസർ. മനസ്സിലായോ? അടുത്ത് ഇതിൻ്റെ അർത്ഥം കൂടി ശ്രദ്ധിക്കാം. നമ്മളുടെ കൊച്ചുമക്കൾ അർത്ഥം ശ്രദ്ധിക്കുക. ഇന്ന, തീർച്ചയായും നാം, അഅ്തൈനാക, നിന്നെ, നിനക്ക് നൽകിയിട്ടുണ്ട്. അൽ കൗസർ, ധാരാളം നന്മകൾ. അൽ കൗസറിൻ്റെ അർത്ഥം ധാരാളം നന്മകൾ. പിന്നെ നാളെ ഖിയാമത്ത് ദിവസം, നാളെ പറഞ്ഞ നാളെ ഇല്ല, ഖിയാമത്ത് സംഭവിക്കുന്ന ദിവസം അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ, നിഴൽ, അള്ളാഹുവിൻ്റെ അർശിൻ്റെ നിഴൽ. പിന്നെ അതേപോലെ അവിടെ വെള്ളം പോലെ സാധനം ഒന്നും കാണുള്ള, ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും, ഭയങ്കര ദാഹം, ദാഹത്തിൻ്റെ വെള്ളം അവിടെ കാണുള്ള. അപ്പം നമുക്ക് ദാഹം തീരാൻ വേണ്ടി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇത് കൗസറിന് വെള്ളം അള്ളാഹു നബിത്തങ്ങൾ ഖിയാമത്ത് ദിവസം നബിത്തങ്ങൾ മാത്രം നൽകിയ ഒരു അനുഗ്രഹമാണ് അൽ കൗസർ. അൽ കൗസർ എന്ന ഒരു ഹൗദാണ്, ഒരു ഹൗദ്, വെള്ളത്തിൻ്റെ ഒരു സ്ഥലം. പിന്നെ ആ വെള്ളത്തിൻ്റെ ടേസ്റ്റ് എങ്ങനെ പറഞ്ഞാൽ തേനിൻ്റെ, തേനിനേക്കാൾ ടേസ്റ്റ്, പിന്നെ നല്ല രുചിയുള്ള വെള്ളമാണ് അൽ കൗസർ വെള്ളം. അപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുസരിച്ച് ഈ ലോകത്ത് ജീവിച്ചവർക്ക്, പിന്നെ അതേപോലെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചവർക്ക് നാളെ ആ ഹൗദിൽ നിന്ന്, ആ വെള്ളത്തിൽ നിന്ന് നമുക്ക് നബി തങ്ങൾ കുടിപ്പിക്കും. ആ വെള്ളം നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ നമുക്ക് ദാഹം സംഭവിക്കില്ല. അപ്പം അത്രയ്ക്കും ശുദ്ധമായ വെള്ളം, അതും നബി തങ്ങൾ കൈക്കൊണ്ട് നമുക്ക് കുടിക്കണമെങ്കിൽ ഭാഗ്യമാറായിരിക്കണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും, എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അത് അനുഗ്രഹം ചെയ്യട്ടെ. ആമീൻ. അപ്പോൾ അള്ളാഹു നബി തങ്ങളെ കുറിച്ച് പറയുകയാണ്, ഇന്ന അഅ്തൈനാകൽ കൗസർ, തീർച്ചയായും നാം നിനക്ക് കൗസർ, ധാരാളം നന്മകൾ, അതായത് കൗസർ നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹു പറയുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളുടെ കൊച്ചുമക്കളുടെ ക്ലാസ്, ഒന്നാം ക്ലാസ് ക്ലാസ്സിൻ്റെ സൂറത്തുൽ കൗസറിൻ്റെ ആദ്യത്തായത്ത് അതിൻ്റെ നിയമങ്ങളും അക്ഷരങ്ങളും കൂട്ടി വായിക്കുന്ന രീതിയും അതിൻ്റെ അർത്ഥവും കൂടി നമ്മൾ പഠിച്ചു അല്ലേ. എല്ലാവർക്കും മനസ്സിലായല്ലോ. അൽഹംദുലില്ലാ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മളെ പൂർണ്ണമായ നന്മയാക്കി മാറ്റി നമ്മളുടെ ഖുർആൻ ക്ലാസ് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഖിറു ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.